നമസ്കാരം. വേണ്ടത്ര ദീർഘവൃഷ്ടിയോടുകൂടി നാഷണൽ ഹൈവേയുടെ പാറമ്പടിയിൽ പാലം പണിയാത്തതിൻ്റെ ഒരു ഗതികേട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. 2 വർഷമായി വലിയ റോഡിൽ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെ മുതൽ സ്കൂളുകൾ തുടങ്ങിയിരിക്കുകയാണ്, കോളേജുകൾ തുടങ്ങിയിരിക്കുകയാണ്. വേണ്ട വിവിധ മേഖലയിലേക്ക് ജോലി പോകുന്ന തിരക്ക് റോഡിലുണ്ട്. മണ്ണുത്തി പാറമ്പടിയിലെ ഒരു ശോചനീയമായ അവസ്ഥ, അതായത് ഇവിടെ വന്നാൽ ബ്ലോക്കിൽ പെട്ടുകിടക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാം, നേരിട്ട് തന്നെ കണ്ടറിയാം. നമസ്കാരം. നമ്മൾ കാണുന്ന കാഴ്ച മണ്ണുത്തി പാറമ്പടിയിൽ നിന്നുള്ള ദൃശ്യമാണ്. വേണ്ടത്ര രീതിയിൽ ദീർഘവീക്ഷണമില്ലാതെ പണിത ഒരു നാഷണൽ ഹൈവേയിലെ മണ്ണുത്തി ഇത്രയധികം പ്രാധാന്യമുള്ള തൃശ്ശൂരിൽ നിന്നും മുക്കാട്ടുകര വഴി വരുന്ന വാഹനങ്ങൾ, അതുപോലെ തന്നെ മാടക്കത്ര ഭാഗത്തു നിന്നും സബ്സ്റ്റേഷൻ, അതുപോലെ പ്രധാനപ്പെട്ട ഒരു നഗരം, വിവിധ യൂണിവേഴ്സിറ്റി, സ്കൂള്, കോളേജ്, അങ്ങനെ നിരവധി ഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ എത്തിപ്പെടുന്നൊരു പ്രദേശമാണ് ഇവിടെ. എന്നും ഏകദേശം ഒരു 3:30 മുതൽ 5:30 വരെ കാണുന്ന കാഴ്ചയാണ്. ഈ ഒരു പാലം ഒന്ന് പുറകിലോട്ട് വന്നെങ്കിൽ, ഈ റോഡിന് സമാന്തരമായി വന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനൊക്കെ ഒരു പരിഹാരം കാണുമായിരുന്നു. ഒരു തരത്തിലും സാധാരണക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാത്ത രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. എന്നാൽ അതിനുവേണ്ടി പരിഹാരം കാണുന്നതിനും ഒരു മാർഗം ഇതുവരെ കണ്ടിട്ടില്ല. എന്നും നിത്യ കാഴ്ചയാണ്. എന്നും ഇവിടെ വന്ന് ഒരു അരമണിക്കൂറോളം ബ്ലോക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ചില വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ വന്നാൽ പോകാൻ തന്നെ സാധിക്കാറില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ വളരെ കൃത്യമാണ്, വളരെ സത്യസന്ധമുള്ള വാർത്തയാണ്, നമ്മൾ കാണുന്നതാണ്. കൊച്ചുകുട്ടികളെ വെച്ചൊക്കെ പോകാൻ പോലും പറ്റില്ല. കാരണം ഒരു വാഹനങ്ങൾ അതിലെയും ഇതിലെയും ഒക്കെ കയറി വരുന്നൊരു സ്ഥിതിവിശേഷമാണ് പാറമ്പടിയിലുള്ളത്. ഒരു വാഹനം ഇതുപോലെ കടന്നു പോയാൽ മതി. ബാക്കിയുള്ള വാഹനങ്ങൾ പോകുന്നതിന് പിന്നെ 10 മിനിറ്റിലധികം സമയമെടുക്കുന്നൊരു സാഹചര്യം ഇവിടെയുണ്ട്. പ്രധാനപ്പെട്ട ഒരു ഹൈവേ ആണ്, ദേശീയപാതയാണ്, 544 നിരവധി സ്കൂൾ വാനുകൾ പോകുന്ന തൃശ്ശൂർ നഗരത്തിൽ നിന്നും വരുന്ന ഒരു പ്രധാന വഴി മണ്ണുത്തി പാറമ്പടിയിലെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി കടന്നു പോകുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെയുള്ളത്. വേണ്ടത്ര രീതിയിൽ ഈ ഒരു പാലം കുറച്ച് മുമ്പിലോട്ട് നീങ്ങി മാടക്കത്തറ റോഡിലാണെങ്കിൽ ഒരുപക്ഷെ ഒരു പരിധിവരെ ഇതിലെ പ്രശ്നങ്ങൾ തീരുന്നു. വേണ്ടത്ര രീതിയിൽ പഠനം നടത്താതെയും നടത്തിയ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗം മൂലമുണ്ടാകുന്ന ദുരിതമാണ് ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഇനിയുള്ള ദിവസങ്ങളിൽ എന്നും ഒരു തുടർക്കാഴ്ചയായി ഇത് തുടരും. ഇന്ന് മാത്രമല്ല, ഇനി വരുന്ന ദിവസങ്ങളിൽ പ്രവർത്തന മേഖല ഉണർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ മണ്ണുത്തി ആകെ ബ്ലോക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നിരവധി ആളുകളാണ് ഇവിടെ. ജനങ്ങളെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ വ്യാഴവട്ടക്കാലം മുഴുവൻ. NH 544 ദേശീയപാതയിൽ മണ്ണുത്തി മുതൽ വടക്കഞ്ചേരി വരെയുള്ള റോഡിൽ നിരവധി സ്ഥലത്താണ് വേണ്ടത്ര ശാസ്ത്രീയമായ രീതിയിൽ പണിയാതിരുന്നത്. ഇത് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. നമുക്കറിയാം, നമ്മൾ മുകളിൽ കാണുന്നത് മണ്ണുത്തി മേൽപ്പാലമാണ്. ഏറ്റവും കൂടുതൽ ഒരിക്കൽ ഒരു മഴയിൽ വെള്ളം കെട്ടി നിന്ന മുകളിലത്തെ പാലവും, അതുപോലെ തന്നെ റോഡ് ബോട്ട് കൊണ്ടുപോകുന്ന സർവീസിൽ അത്രയധികം കുഴികളുണ്ടായി വെള്ളം നിറഞ്ഞു നിൽക്കുന്ന അടിഭാഗമുള്ള പാലമാണിത്. ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ദുരന്താവസ്ഥ, വലിയൊരു ബ്ലോക്ക്. എന്നും ഒരു 4 മണി മുതൽ 6 മണി വരെ ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഇതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിനോ ഇവിടെ ആരുമില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എളുപ്പത്തിൽ തീരുന്നതുമല്ല ഈ ഒരു പ്രദേശത്തെ പ്രശ്നം. ഇവിടെ
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഈ ഒരു പ്രദേശം പൊളിച്ചടക്കിക്കൊണ്ട് തന്നെ പണിയേണ്ടി വരും, അല്ലാതെ തീരാൻ പോകുന്നില്ല. വേണ്ടത്ര ദീർഘവൃഷ്ടിയോടുകൂടി ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു വലിയ ബ്ലോക്കിലേക്കാണ് ഇവിടുത്തെ സാഹചര്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ബ്ലോക്ക് രൂക്ഷമായതിനെ തുടർന്ന് പോലീസ് എത്തിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെയാണ് മണ്ണുത്തി പോലീസ് സ്റ്റേഷൻ. പല ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ തടഞ്ഞുകൊണ്ട് ചെയ്യുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇതൊരു ഗതികേടിലേക്കാണ് മണ്ണുത്തി പാറമ്പടിയിലെ ജംഗ്ഷൻ പോകുന്നത്. മുക്കാട്ടുകര വഴി ഇതിൽ വലിയൊരു നമ്മുടെ തൃശ്ശൂർ ഭാഗത്തേക്ക് ആംബുലൻസുകൾ പോകുന്ന ഒരു പ്രധാന വഴി കൂടിയാണ് ഈ ഭാഗം. ഏറ്റവും ഷോർട്ടായി പോകുന്ന ഈ ഒരു ഭാഗം കൂടിയാണ്. വലിയൊരു ഗതികേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു വലിയ രീതിയിലുള്ളൊരു പൊളിച്ചെഴുത്ത് ഇവിടെ ആവശ്യമായിട്ട് വരും എന്നാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കുന്നത്. പെട്ടെന്ന് തീരാവുന്ന ഒരു സംഗതിയല്ല. വേണ്ടത്ര മുൻകരുതലോടുകൂടി പണികൾ ചെയ്യാത്തതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നൊരു വലിയ ബ്ലോക്കാണിത്. ഈ ഒരു വിഷയം വളരെ ഗൗരവപ്പെട്ടത് തന്നെയാണ്. നമ്മുടെ വാർത്തകൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർ പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വാർത്തകൾ ചെയ്യുമ്പോൾ തത്സമയം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.